ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു റെസിപ്പി ആയിട്ടാണ് മുട്ട ചിക്കി പൊരിച്ചത്. പല രീതിയിലും നമ്മൾ മുട്ട ചിക്കി പൊരിക്കാറുണ്ട്, എന്നാൽ ഈ രീതിയിലൊന്ന് മുട്ട ചിക്കി പൊരിച്ച് നോക്കൂ. വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിനു വേണ്ടി ഞാനിവിടെ ഒരു 4 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. താറാമുട്ടയായാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ വേണ്ടത് കുറച്ച് കറിവേപ്പില, എരിവിനനുസരിച്ച് ഞാനിവിടെ ഒരു 7 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് വെളുത്തുള്ളി, ഒരു അത്യാവശ്യം വലിപ്പമുള്ള 2 വെളുത്തുള്ളി. പിന്നെ വേണ്ടത് സവാള. ഇവയെല്ലാം കൂടി നല്ലതുപോലെ മിക്സിയിലിട്ട് ചതച്ചെടുക്കണം. ഇനി ഒരു ബൗളിലേക്ക് നമുക്ക് മുട്ടയെല്ലാം പൊട്ടിച്ചിടാം. ഇനി ഇതിലേക്ക് നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന പച്ചമുളക്, സവാള, വെളുത്തുള്ളി, വേപ്പില എന്നിവയുടെ മിക്സ് ചേർക്കാം. കൂടാതെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പും ചേർക്കാം. ഇവയ്ക്ക് പുറമെ ഇതിലേക്ക് നമുക്ക് 1/2 കപ്പ് തേങ്ങ ചിരണ്ടിയതും കൂടി ചേർത്ത് നല്ലതുപോലെ യോജിപ്പിക്കാം. ഇതിപ്പോ എല്ലാം നല്ലതുപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ഇത് ചൂടായി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് മുട്ട മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത് ചേർത്ത് നല്ലതുപോലെ ചിക്കി പൊരിച്ചെടുക്കാം. ഇതിപ്പോ കോഴിമുട്ടയ്ക്ക് പകരം താറാമുട്ടയാണ് എടുക്കുന്നതെങ്കിൽ ഇതിലേക്ക് കുറച്ച് ഇഞ്ചി കൂടി ചേർക്കണം. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, സവാള, വേപ്പില എന്നിവ ചതച്ചത് കൂടി ചേർക്കണം. കൂടാതെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് വേണം താറാമുട്ട വെച്ച് ചിക്കി പൊരിക്കാൻ. ഇതിലേക്ക് നമുക്ക് കുറച്ച് വേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ മുട്ടയിലെ വെള്ളമെല്ലാം വറ്റി നമ്മുടെ മുട്ട ചിക്കി പൊരിച്ചത് റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ഇഷ്ടമെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി മുട്ട ചിക്കി പൊരിക്കുമ്പോൾ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കാം. വേറൊരു റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.